യേശുവായ പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, ഇന്ന് ആടുകളുടെ വേഷത്തിൽ വരുന്ന ചെന്നായ്ക്കളെ കുറിച്ചാണ് കർത്താവ് പറയുന്നത്. ആടുകളുടെ വേഷമണിയുന്ന ചെന്നായ്ക്കൾ, ആടുകൾ എന്ന് പറയുന്നത് വിശ്വാസികളാണ്. വിശ്വാസികളെ ആടുകൾ എന്നാണല്ലോ ഈശോ വിശേഷിപ്പിക്കുന്നത്. എൻ്റെ ആടുകളെ മേയിക്കുക. ആ ആടുകളുടെ ഇടയിലേക്ക് ചെന്നായ് വരുന്നത് നമുക്കറിയാം, ആടുകളെ കടിച്ച് കയറി കൊല്ലുന്നതിന് വേണ്ടിയിട്ടാണ്. ആരാണ് ഈ ആടുകളുടെ വേഷത്തിൽ വരുന്ന ചെന്നായ്ക്കൾ? ആദിമസഭയിലെ പ്രവാചകന്മാരുണ്ടായിരുന്നു. പ്രവാചകന്മാരും പ്രബോധകന്മാരും അന്ത്യോക്യയിലെ ആ സഭയിൽ, അവിടെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടുന്ന സമൂഹം വിളിക്കപ്പെട്ടത് അവിടെ വെച്ചാണ്. അവിടെ രണ്ട് കൂട്ടരെയാണ് പ്രത്യേകമായിട്ട് പറയുന്നത്, പ്രബോധകന്മാരും പ്രവാചകന്മാരും. പ്രബോധകന്മാരെന്ന് പറയുന്നത് സഭയുടെ വിശ്വാസം പഠിപ്പിക്കുന്നവർ, ആധികാരികമായിട്ട് പഠിപ്പിക്കുന്നവർ, ശ്രീഹന്മാർ. അപ്പസ്തോല പ്രബോധനത്തിൽ അവർ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നെന്ന് പറയുന്നുണ്ട്. അത് ശ്ലീഹന്മാരുടെ പിൻഗാമികളായിട്ടുള്ള, അതായത് ഔദ്യോഗികമായിട്ട് വിശ്വാസം പഠിപ്പിക്കുന്നത്. എന്നാൽ പ്രവാചകന്മാരും ഉണ്ടായിരുന്നു. പ്രവാചകന്മാരെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സന്ദേശം അപ്പോഴപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നവർ, കാലത്തിനനുസരിച്ച്, ഓരോ കാലത്തിനനുസരിച്ച് പ്രവാചകന്മാർ ദൈവത്തിൻ്റെ വക്താക്കളാണ്. പ്രവാചകന്മാർ ദൈവത്തിൻ്റെ സന്ദേശം കാലാകാലങ്ങളിൽ നൽകുന്നവർ. അത് ആരംഭം മുതലേ ഉണ്ട് സഭയിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രവാചകന്മാർ വ്യാജപ്രവാചകന്മാരാകാൻ സാധ്യതയുണ്ട്. എപ്പോഴാണ്? അവരുടെ സ്വന്തമായ താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ ജീവിക്കുന്നവരായി മാറുമ്പോൾ. അങ്ങനെ അതുകൊണ്ട് ഒരു സാധ്യത പ്രവാചകന്മാരുടെ ഇടയിലുണ്ട്. കാരണം അവർ മനുഷ്യരാണ്, മാനുഷികമായ താല്പര്യങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് ഒരു നിയമം വെച്ചിരുന്നതാണ് പറയുന്നത്, പ്രവാചകന്മാരായിട്ട് വരുന്നവർ സ്വന്തമായിട്ട് ഉപജീവനത്തിന് വേണ്ടി എന്തെങ്കിലും ജോലി ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് ഈ പ്രവണത ഉണ്ടാകും, അവർക്ക് ജീവിക്കണ്ടേ. അപ്പം കാശ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വരുമാന മാർഗമായിട്ട് തീരാൻ സാധ്യതയുണ്ട്. അങ്ങനെ തീരുമ്പോൾ അവർ വ്യാജപ്രവാചകന്മാരാണ്. അങ്ങനെ തീരുന്നവരുണ്ട്, മനുഷ്യരല്ലേ, അവർക്കാണ് ആരെ കാശ് കൊടുക്കുന്നത്, വേറെ വരുമാന മാർഗമൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ വരുന്നവരാണ് വ്യാജപ്രവാചകന്മാർ. അതായത് മാനുഷികമായ ലക്ഷ്യത്തോടുകൂടി ദൈവത്തിൻ്റെ നാമത്തിൽ സംസാരിക്കുക, അവിടെ വ്യാജപ്രവാചകൻ്റെ ലക്ഷണമാണ്. അങ്ങനെയുള്ളവർ ആദ്യം സമയം ഉണ്ടായിരുന്നു. ഇവിടെ പഴയ നിയമത്തിനും കൊണ്ട് വ്യാജപ്രവാചകന്മാരെ നമ്മൾ കാണുന്നുണ്ട്. ഈ ഏഷ്യയുടെ കാലത്തും ജർമ്മിയായുടെ കാലത്തുമൊക്കെ വ്യാജപ്രവാചകന്മാരുണ്ടായിരുന്നു. അപ്പോഴവർക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയാണത്. യഹൂദന്മാർ ഈശോ സംസാരിച്ചപ്പോൾ അവർക്ക് നന്നായിട്ട് അവർക്ക് മനസ്സിലായി കാണും ആരാണ് ഈ വ്യാജപ്രവാചകന്മാർ. അപ്പോൾ അതാണ് ആ യോഹന്നാൻ്റെ ലേഖനം, ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിൽ പറയുന്നത്, എല്ലാ അരൂപികളെയും നിങ്ങൾ വിശ്വസിക്കരുത്. ഡു നോട്ട് ബിലീവ് എവറി സ്പിരിറ്റ്. അരൂപി എന്ന് പറയുന്നത് പരിശുദ്ധ അരൂപിയുടെ പ്രചോദനത്താൽ സംസാരിക്കുന്ന പ്രവാചകന്മാരാണ്. അവരെ പരിശോധിക്കണമെന്നാണ് പറയുന്നത്. ടെസ്റ്റ് ദം ആൻഡ് സീ വെദർ ദേ ആർ ഓഫ് ഗോഡ്. അവർ ദൈവത്തിൽ നിന്നാണോ എന്ന് പരീക്ഷിച്ച് ഉറപ്പുവരുത്തുക എന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം രാജപ്രവാചകന്മാരുണ്ടായിരുന്നു. അവർ ശരിക്കും ദൈവത്തിനുള്ള പ്രവാചകന്മാരാണ് എന്ന് ഉറപ്പുവരുത്താൻ എന്താണ് അർത്ഥം? ഒരടയാളം എന്താണ്? ദൈവത്തിൽ നിന്നവരുടെ രൂപിയാണെങ്കിൽ അവർ ഞങ്ങളെ കേൾക്കും, ഞങ്ങളെ കേൾക്കും എന്നാണ് പറയുന്നത്. ഈ ഞങ്ങളെ എന്ന് പറയുന്ന ആരാണ്? ശ്ലീഹന്മാരെ കേൾക്കും. സഭയുടെ ഔദ്യോഗികമായ പ്രബോധനം അതിനെ സ്വീകരിക്കുന്നവരാണ്. അത് നല്ല അരൂപിയുടെ ലക്ഷണമാണ്, ദൈവാരൂപിയുടെ ലക്ഷണമാണ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം ആദ്യം സഭയിൽ തന്നെ ഈ വ്യാജപ്രവാചകന്മാരും ഉണ്ടായിരുന്നു. ശരിക്കുള്ള പ്രവാചകന്മാരും വ്യാജപ്രവാചകന്മാരും. അതുകൊണ്ട് അവരെ സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. അവർ ചെന്നായ്ക്കളെ പോലെയാണ്, ആടുകളെ കടിച്ചു കയറുന്നത്. അതായത് ശരിയായ വിശ്വാസം നശിപ്പിച്ചു കളയുന്ന, അത് ഇന്നും
പ്രവാചകന്മാരുണ്ട്, സഭയിലുണ്ട്. ഉദാഹരണത്തിന് ധ്യാനഗുരുക്കന്മാർ, ധ്യാനഗുരുക്കന്മാർ ആ കാറ്റഗറിയിൽപ്പെട്ടതാണ്. അവർ ദൈവത്തിൻ്റെ നാമത്തിൽ സംസാരിക്കുന്നവരാണ്. പക്ഷേ അവർ ശരിയായിട്ട് സംസാരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ വ്യാജപ്രവാചകന്മാരാണ്. ശരിയായിട്ട് സംസാരിക്കാതിരിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കാരണം മാനുഷികമായ ലക്ഷ്യങ്ങളോടുകൂടി ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജനക്കൂട്ടങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയുള്ള ലക്ഷ്യങ്ങൾ വരാം, മനുഷ്യരുടെ മാനുഷികമായിട്ടുള്ള ലക്ഷ്യങ്ങളൊക്കെ വരാം. അപ്പോഴത് ആ വ്യാജപ്രവാചകന്മാരാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് പറയുകയാണ്. എന്തുകൊണ്ട്? നമുക്കറിയാം ദൈവത്തിൻ്റെ നാമത്തിൽ അത് സംഭവിക്കും, ഇത് സംഭവിക്കും, അങ്ങനെയും ആ രീതിയിലൊക്കെ പ്രസംഗിക്കുന്ന ധ്യാനഗുരുക്കന്മാരുണ്ട് എന്നും. പക്ഷേ അവരെ നമ്മൾ തിരിച്ചറിയണം. അപ്പം അതുകൊണ്ട് വിവേചിച്ചറിയണം, അത് ദൈവത്തിൽ നിന്നാണോ അല്ലയോ എന്ന് വിവേചിച്ചറിയണം എന്നുള്ളൊരു സന്ദേശമാണ് നൽകുന്നത് നമുക്ക്. അതുകൊണ്ട് അതെല്ലാ കാലഘട്ടത്തിലും സഭയിലുണ്ടാവും. ധ്യാനഗുരുക്കന്മാർ മാത്രമല്ല, ദൈവശാസ്ത്രജ്ഞന്മാർ, അതുപോലെ സഭയുടെ നവീകരണത്തിന് വേണ്ടിയിട്ടൊക്കെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുന്നവരൊക്കെ ആയിരിക്കും. പക്ഷേ അവർ ശരിക്കും ദൈവത്തിൻ്റെ വക്താക്കളാണോ, അവർ സഭയുടെ പ്രബോധനത്തിനനുസൃതമായിട്ടാണോ എന്ന് പരിശോധിച്ചാൽ മതി. അതാണ് ഒരു മാനദണ്ഡം. വ്യാജപ്രവാചകനാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള മാനദണ്ഡം അവർ ആധികാരികമായ സഭയുടെ വിശ്വാസ പ്രബോധനത്തിനനുസരിച്ചാണോ സംസാരിക്കുന്നത് എന്ന് വിലയിരുത്തിയാൽ മതി. അതാണ് അതിൻ്റെ മാനദണ്ഡം. അപ്പം ആ രീതിയിൽ ആ അപകടം ഒഴിവാക്കണം എന്ന് ഉള്ള പറയുകയാണ്. അപ്പം അതാണ് ഇവിടെ പറയുന്നത്. ഈ ആടുകളുടെ വേഷത്തിൽ വരുന്ന ചെന്നായ്ക്കൾ എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള പ്രവാചക ഇതിനെ പ്രബോധനത്തെയാണ്. അത് നമ്മൾ സൂക്ഷിക്കണം. എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആരെങ്കിലും സഭയുടെ പ്രബോധനത്തിന് വിരുദ്ധമായ രീതിയിൽ ദൈവത്തിൻ്റെ വക്താക്കളായി മാറിയാൽ അവർ വ്യാജപ്രവാചകന്മാരാണ്. അവരെ സൂക്ഷിക്കണം. അന്ന് നമ്മൾ എപ്പോഴും സഭയുടെ ആ പ്രബോധനത്തോട് വിശ്വസ്തത പുലർത്തുന്നതാണോ എന്ന് പരിശോധിച്ച് മാത്രമേ നമ്മൾ അങ്ങനെയുള്ളവരുടെ സ്വരം ശ്രവിക്കാവൂ, അത് സ്വീകരിക്കാവൂ എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ വിശ്വാസം അഭംഗരം കാത്തു സൂക്ഷിക്കണം. ശരിയായ വിശ്വാസമാണ് വെളിച്ചം. നമുക്കറിയാം ആ വെളിച്ചത്തിൽ ജീവിക്കണം നമ്മൾ. അത് അവികലമായിരിക്കണം, പരിശുദ്ധമായിരിക്കണം, സംശുദ്ധമായിരിക്കണം. അങ്ങനെ സഭയുടെ ആ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ, അതതിൻ്റെ ആധികാരികമായ ആ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം എന്ന് വിശ്വാസത്തെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കുവാൻ, ആ വിശ്വാസത്തിൻ്റെ ആധികാരികമായിട്ടുള്ള പ്രബോധനത്തെ മുറുകെ പിടിക്കുവാൻ എന്തെല്ലാം മറ്റു രീതിയിലുള്ള ആകർഷണങ്ങളൊക്കെ ഉണ്ടായാലും, അത് ആധ്യാത്മികമായ ആകർഷണങ്ങൾ പോലുമാകാം. അത് കാരണം ദൈവത്തിൻ്റെ നാമത്തിലല്ലേ സംസാരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ദൈവത്തോട് ആഭിമുഖ്യമുള്ള ഒരു എല്ലാവരും അത് ശ്രവിക്കും. അപ്പം അത് സൂക്ഷിക്കണം എന്ന് പറയുകയാണ് ഇന്ന്. അപ്പം നമ്മുടെ വിശ്വാസത്തെ അവികലമായി കാത്തു സൂക്ഷിക്കുക. വിശ്വാസം ദൈവത്തിൻ്റെ വലിയൊരു ദാനമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ നേട്ടമൊന്നുമല്ല, നമുക്ക് മാമോദീസായി കിട്ടിയതാണ്. നമ്മുടെ സഭയുടെ വിശ്വാസത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടു എന്നതാണ്. ഇനീഷ്യേഷൻ, സാക്രമെൻ്റ് ഓഫ് ഇനീഷ്യേഷൻ, പ്രവേശന ദൂതാശ. എങ്ങോട്ടാണ് നമ്മൾ പ്രവേശിക്കുന്നത്? സഭയുടെ വിശ്വാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വിശ്വാസം എന്ന് പറയുന്നത് ആരുടെയും സ്വകാര്യ സ്വത്തല്ല. ബെനഡിക്ട് 16 മാർപ്പ പറയുന്നതാണ്, ഫെയ്ത്ത് ഈസ് നോട്ട് എ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഓഫ് എനിവൺ, ഫെയ്ത്ത് ഈസ് ഓഫ് ദ ചർച്ച്. സഭയുടേതാണ് വിശ്വാസം. ആ വിശ്വാസത്തിലേക്ക് നമ്മൾ പ്രവേശിപ്പിക്കപ്പെടുകയാണ് മാമോദീസായരുടെ. അത് അവികലമായി കാത്തു സൂക്ഷിക്കുവാനും അതിന് വിരുദ്ധമായിട്ട് വരുന്ന എല്ലാ പ്രബോധനങ്ങളെയും ചെറുത്തു നിൽക്കുവാനുമൊക്കെ നമുക്ക് സാധിക്കണം എന്ന് ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ നമുക്ക് പരിശ്രമിക്കാം. പൗലോസ് ശ്ലീഹായർക്ക് അവസാനം പറയുന്ന വാക്കുകളുണ്ടല്ലോ, ഞാൻ നല്ല ഓട്ടം ഓടി എൻ്റെ വിശ്വാസം ഞാൻ കാത്തു സൂക്ഷിച്ചു. അതാണ് അത് നമുക്ക്
ആത്മരാ പറയാൻ സാധിക്കണം. നല്ല ഓട്ടം, നല്ല ജീവിതം കാഴ്ചവെക്കണമെങ്കിൽ അവികലമായ ആ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. ആ രീതിയിൽ ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.